ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റ് റെസിപ്പിയാണ്. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഓംലെറ്റാണ്. നിങ്ങളിത് പൂർണ്ണമായും കണ്ടിട്ട് ഇത് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിനു വേണ്ടി 3-4 മുട്ട എടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പാത്രത്തിലോട്ട് പൊട്ടിച്ച് വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് അല്പം പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. യൂഷ്വലി എല്ലാവരും പെപ്പർ പൗഡറും ഉപ്പുമാണ് ചേർക്കുന്നത്. ബട്ട് ഞാനിവിടെ പെപ്പർ പൗഡർ മാത്രമാണ് ചേർക്കുന്നത്. ഒരു 1/4 ടേബിൾ സ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ മുട്ട ബ്രോക്കൺ ആയി പോകും. മുട്ടയിൽ പെപ്പർ പൗഡർ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. എന്നാലും നമുക്കിത് ഒന്നുകൂടെ വിസ്ക് ചെയ്ത് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽട്ടായി വരട്ടെ. നമ്മളിത് ഉണ്ടാക്കുന്നത് ബട്ടറിലാണ്. ബട്ടർ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1-2 ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്വീറ്റ് പെപ്പേഴ്സ് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. കുറച്ച് സ്പ്രിംഗ് ഓണിയൻ, ടൊമാറ്റോയും ചീസും നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്വീറ്റ് പെപ്പേഴ്സും സ്പ്രിംഗ് ഓണിയനുമാണ് ചേർത്തത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് അല്പം ഉപ്പ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ചീസും ടൊമാറ്റോയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ പതുക്കെ റോൾ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ സെർവിങ് ബോളിലോട്ട് മാറ്റാം. നമുക്ക് ഒരു നാപ്കിൻ എടുത്തിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് ഒന്ന് സെൻറ്ററിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒരു മല്ലിച്ചപ്പ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സെർവ് ചെയ്യാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കനിൽ ഓൾ ഇനാബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.